ഡ്രീം കാച്ചേഴ്സിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. ഇന്നത്തെ ഈ ഒരു എപ്പിസോഡ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആട് ഫാമിനെ ബേസ് ചെയ്തുകൊണ്ടാണ്. അപ്പോൾ നമ്മൾ മുന്നത്തെ ഒരു വീഡിയോ ചെയ്തിരിക്കുന്നത് റാഫേലിയേട്ടൻ്റെ മലയാളം തീരത്ത് ഭാഗത്തുള്ള റാഫേലിയേട്ടൻ്റെ പശു ഫാമിനെയാണ് നമ്മൾ കാണിച്ചിരുന്നത്. അപ്പോൾ പുള്ളിക്ക് പശു ഫാം മാത്രമല്ല, അതിൽ തന്നെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു പുള്ളിക്ക് ആട് ശേഖരം കൂടിയുണ്ട്. അപ്പോൾ വ്യത്യസ്ത ഇനങ്ങളിനകത്തുള്ള ആടുകളെ അദ്ദേഹം വളർത്തുന്നുണ്ട്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ആ ഒരു കാര്യങ്ങളെല്ലാം, ഫാമിൻ്റെ കാര്യങ്ങളെല്ലാം നമുക്ക് ഇവിടുത്തെ അജി എന്ന് പറഞ്ഞ ചേട്ടനോട് ചോദിക്കാം. ഓക്കെ ചേട്ടാ, നമുക്കേ ചേട്ടൻ്റെ പേരൊന്ന് പരിചയപ്പെടുത്താവോ? എത്ര നാളായിട്ട് നമ്മൾ ഈ ഒരു ഫാമിനകത്തുണ്ട്? ഞാൻ ആട് വളർത്തലായിട്ട് 40 കൊല്ലം ആയി. ഓക്കെ, 40 കൊല്ലം. അതിൽ വിവിധ ഫാമുകളിലും നമ്മൾ സജീവ സാന്നിധ്യം വന്നിട്ടുണ്ട്. ഓക്കെ, അങ്ങനെ നമ്മൾ ഒത്തിരി പറയാനുള്ളതും അതിൽ നിന്ന് പഠിച്ചു. ഓക്കെ. ഇപ്പം നിലവിൽ റാഫേലിയേട്ടൻ്റെ ഫാമിനകത്ത് എത്ര ആടുകളുണ്ട്, ഏതൊക്കെ ഇനത്തിനകത്തുള്ള ആടുകളുണ്ടെന്നൊക്കെ ഒന്ന് പറയാമോ? ഇവിടെ ഇപ്പോൾ ഒരു 75ഓളം ആടുണ്ട്. കേരളത്തിലെ മിക്ക ബ്രീഡുകളും ഉണ്ട്. കേരളത്തിൽ തന്നെയല്ല, രാജസ്ഥാൻ ബീറ്റിൽ, നമ്മുടെ പഞ്ചാബ് ബീറ്റിൽ, സിറോഹി, ജമുനാപാരി, മലബാറി, ബാർബറി, ഒട്ടുമിക്ക ഇനങ്ങളും തന്നെയുണ്ട്. ഓക്കെ, ഓക്കെ. അപ്പോൾ നമുക്ക് ഈ ഒരു ഇനങ്ങളിനകത്ത് കൂടുതലും കാര്യം വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ നാട്ടിലുള്ള കർഷകർ ഏകദേശം ഇങ്ങനെയുള്ള ഇനങ്ങളായിരിക്കും കൂടുതലായിട്ട് ഇഷ്ടപ്പെടുന്നത്. അപ്പോൾ ഏതൊരു വീട്ടിലുള്ള ആൾക്കാരോട് ചോദിച്ചാലും കോമൺ ആയിട്ട് അറിയാവുന്ന ഒരു പേരാണ്. ഇപ്പോൾ ബീറ്റിലാണെങ്കിലും സിറോഹി എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത്യാവശ്യം ആൾക്കാർക്ക് അറിയപ്പെടുന്ന പേരാണ്. അപ്പോൾ നിലവിനകത്ത് ചേട്ടൻ കണ്ടതിൽ വെച്ചിട്ട് ഏറ്റവും ബെറ്റർ ആയിട്ടൊരു തുടക്കക്കാർക്കൊക്കെ വളർത്താൻ പറ്റുന്ന ആടെന്ന് പറയാനായിട്ട് ചേട്ടൻ ഏതാ സജസ്റ്റ് ചെയ്യാൻ പറ്റുന്നത്? ഈ പുറത്തുനിന്ന് കൊണ്ടുവരാൻ പറ്റുന്നതാണെങ്കിൽ, ഇപ്പോൾ എനിക്കാണെങ്കിലും നമ്മുടെ മലബാറി കൂടാതെ മറ്റുള്ള ആടുകളെ കൂടി നമുക്ക് ഉൾപ്പെടുത്തുന്ന ആഗ്രഹമുള്ള ഒരാളായിരിക്കും. അപ്പം നമുക്ക് ഈ പുറത്തുനിന്ന് കൊണ്ടുവരുന്ന ആടുകളെ അപേക്ഷിച്ച് നോക്കാൻ നേരത്തെ ഏതിനായിരിക്കും കൂടുതൽ പ്രിഫർ ചെയ്യാൻ പറ്റുന്നത്? നമ്മൾ ആദ്യം തന്നെ നമ്മൾ ആട് മേടിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട, അവൻ്റെ കയ്യിൽ ആടുണ്ടോ, അവൻ എവിടെ നിന്നൊക്കെയാണ് ആട് കൊണ്ടുവരുന്നത്. ഇപ്പം എന്നെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ 10 ആട് 12 ആട് ഇങ്ങനെ പല വീടുകളും ചെറിയ ചെറിയ ഫാമുകളായിട്ട് വളർത്തണവരൊക്കെ അറിയാം. അങ്ങനെയുള്ള സ്ഥലത്ത് നിന്ന് ആട് മേടിക്കും. മറ്റേത് ബൾക്കായിട്ട് ആൾക്കാർ ഓർഡർ എടുത്തിട്ട് ചന്തയിൽ നിന്ന് ആട് മേടിച്ചുകൊണ്ടെന്ന് കൊടുക്കും. ഈ ചന്ത ആട് വീട്ടിൽ പോയി ഒരെണ്ണത്തിന് അസുഖം കൊണ്ട് എല്ലാം പോകും. അങ്ങനെ എനിക്ക് ഇതിനു മുമ്പ് നിന്ന് പല പരിചയമുണ്ട്. 10ഉം 12ഉം ലക്ഷം രൂപകൾ നശിച്ചു പോയവരുടെ കഥ അറിയാം. ഒന്നും അറിയാണ്ട് ആടിനെ മേടിക്കും. അപ്പോൾ നമ്മളെന്താ വെച്ചാൽ മലബാറി ആടുകളെ അത്ര ഉറപ്പുള്ള സ്ഥലത്ത് നിന്ന് മേടിച്ചിട്ട് അതിന് ഹൈബ്രീഡ് മുട്ടനെയും കൊണ്ട് ക്രോസ് ചെയ്യിച്ച് കഴിഞ്ഞാൽ കുഞ്ഞുങ്ങൾക്ക് ഗ്രോത്തും കൂടും, വളർച്ച ഇതൊക്കെ കൂടും. അപ്പം നല്ല കുഞ്ഞുങ്ങളുടെ എണ്ണവും കൂടും. മലബാറിയിലാകുമ്പോൾ ഒരു 2 കൊല്ലത്തിൽ 3 ഡെലിവറിയും കിട്ടും. ഒരു ഡെലിവറിയിൽ കുറഞ്ഞത് 3 കുഞ്ഞ് 2 കുഞ്ഞുങ്ങളും ഉണ്ടാവും. മറ്റേ സിറോഗി ജമുനാപാരിയൊക്കെ ആണെങ്കിൽ ഒരേ കുഞ്ഞേ ഉണ്ടാവുള്ളൂ. അതും ഒരു കൊല്ലത്തിൽ ഒരു പ്രസവം കിട്ടുള്ളൂ. അപ്പോൾ അഥവാ നമുക്ക് ഈ ഒരു നമ്മുടെ ഈ ഒരു തനതായ ആടിൽ തന്നെ നമ്മുടെ ഈ സിരോഹിയുടെയൊക്കെ ഒരു ക്വാളിറ്റി കൂട്ടിക്കൊണ്ട് വരണമെങ്കിൽ ഏകദേശം ഒരു 5 തവണ അവരുടെ ഉണ്ടാവുന്ന തലമുറകളെ പുതിയതായിട്ട് ബ്രീഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ കുറഞ്ഞത് 3 തവണയെങ്കിലും. പിന്നെ അതല്ല, നമുക്ക് ആട് എന്ന് പറഞ്ഞ കുഞ്ഞുങ്ങളെ വിറ്റാണ് ലാഭം. അത് ഉൽപാദനം കൂടുതലുള്ള കുഞ്ഞുങ്ങളെ ഗ്രോത്ത് കൂടുതൽ കിട്ടുന്ന മുട്ടന്മാരെയും കൊണ്ട് ക്രോസ് ചെയ്യിക്കുക. അപ്പൊ നല്ല കുഞ്ഞുങ്ങൾ കിട്ടും. അപ്പോൾ ഞാൻ ഒരു കാര്യം ചോദിച്ചിട്ട്, ഇപ്പം നമുക്കിപ്പോൾ മലബാറിനെ വെച്ച് നമ്മൾ ക്രോസ് ചെയ്ത് അതിൻ്റെ പ്യൂരിറ്റി കൂട്ടിക്കൊണ്ടുവരാം. ഇപ്പോൾ ഏകദേശം ഒരു 5 തവണയെങ്കിലും 5 തലമുറ നമ്മൾ ബ്രീഡ് ചെയ്യിപ്പിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഉണ്ടാകുന്ന അപ്പോൾ ആടിൻ്റെ ഒരു ജീവിത കാലയളവൊക്കെ വെച്ച് നോക്കാൻ നേരത്തെ അധികം കാലയളവ് വേണ്ടി വരില്ല നമുക്ക് ഇതിൻ്റെ ഒരു ക്വാളിറ്റി കൂട്ടിക്കൊണ്ട് വരാനായിട്ട്. ഈ ഒരു സിറ്റുവേഷനകത്ത് നമുക്ക് ഉണ്ടാവുന്ന ഒരു കുഞ്ഞിനകത്ത് ഇപ്പം ഈ മലബാറിയുടെ ഒരു ഘടകങ്ങളും കാണുമോ? എങ്ങനെയാണ് അതിൻ്റെ ഒരു? അല്ല, അത് ഒരു 3 തവണയൊക്കെ മാറും. പൂവർ മലബാറി ഇപ്പോൾ ജമുനാപാരി മുട്ടനെയും കൊണ്ട് ക്രോസ് ചെയ്യിച്ചെങ്കിൽ അത് ജമുനാപാരി തന്നെയായിട്ട് മാറും. ഓക്കെ, ഓക്കെ. പിന്നെ നമുക്ക് വേറെ ഇപ്പോൾ നമ്മുടെ നാട്ടിനകത്ത് തന്നെ ഒരുപാട് കർഷകർ ഏറ്റുവാങ്ങുന്ന ഒരു പ്രശ്നമാണ്. കാര്യം തന്നെ നമുക്ക് ആടിനെല്ലാം വാങ്ങി ഇപ്പോൾ ഒരു ആഗ്രഹം കാരണം നമുക്ക് ഗൾഫിൽ നിന്നൊക്കെ വന്ന് നമ്മളൊരു ഫാമൊക്കെ സ്റ്റാർട്ട് ചെയ്തു. ഒരു ഫെയിലിയർ കാര്യങ്ങളൊക്കെ നമുക്ക് വരാറുണ്ട്. അപ്പോൾ ചേട്ടൻ്റെ ഇത്രയും നാളത്തെ ഒരു അനുഭവം വെച്ചിട്ട് എന്താണ് ഇതിൻ്റെയൊക്കെ ഒരു കാരണം, എന്തൊക്കെയാണ് ചേട്ടന് മനസ്സിലായിട്ടുള്ളത് വെച്ചിട്ട്? എൻ്റെ അടുത്ത് വന്ന് ആരെയും തുടങ്ങുകയാണെങ്കിൽ ഞാൻ പറയും, നിങ്ങൾ തുടങ്ങുന്നതിന് മുമ്പ് ഇത് കറക്റ്റായിട്ട് പഠിക്കുക. ഓക്കെ. നിങ്ങൾ ഞങ്ങളെ പല ഫാമുകളും പോയി സന്ദർശിക്കുക. പലരും പല രീതിയിലായിരിക്കും. അപ്പോൾ എന്താ വെച്ചാൽ ചിലർ ബിസിനസ്സിന് മാത്രം പരസ്യം അടിച്ചിട്ട് ആടുണ്ട്, ഒരാടും ഉണ്ടാവില്ല. അപ്പോൾ വേറെ പരസ്യം കൊടുത്തു കഴിയുമ്പോൾ പറയും, നിങ്ങൾ അഡ്വാൻസ് തന്നാൽ എനിക്ക് അവിടെ ഫാമുണ്ട്, ഇവിടെ ഫാമുണ്ട്, ഇപ്പുറത്ത് ഫാമുണ്ട്, നിങ്ങൾക്ക് എത്ര ആട് വേണം എൻ്റെ കയ്യിൽ കറക്റ്റ്. ഇങ്ങനെ മേടിച്ച ആടുകളൊക്കെ ചത്തുപോയിട്ടുണ്ടെന്ന് എനിക്കറിയാം. എന്ന് വെച്ചാൽ പനി അത് ചന്ത കിട്ടും. നമുക്ക് എന്തോരം ആട് വേണമെങ്കിൽ ചന്ത കിട്ടും. ചന്തയിൽ വന്ന ആളിൽ നല്ലതുകൊണ്ട് അപ്പോൾ ഇത് ഈ ഇങ്ങനെ കൂട്ടം കൂടി നിന്ന് ഏതെങ്കിലും ഒരെണ്ണം പനിയൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങോട്ട് ബാധിക്കും. ബാക്കി വരുമ്പോൾ എല്ലാം നമ്മൾ കൊണ്ടുപോയി കഴിയുമ്പോൾ ഇവൻ
ഇന്ന് കൊണ്ടുവന്നിട്ട് നാളെ നമുക്ക് തരാണ് ഇവന്നെ കസ്റ്റമേഴ്സിന് കൊടുക്കാണ്. ഇവൻ്റെ വീട്ടിൽ ഒരു ദിവസം നിൽക്കണുള്ളൂ. രാത്രി ആട് വരും, കാലത്ത് കസ്റ്റമേഴ്സിന് കൊടുക്കും. അവർ കൊണ്ടുപോയി കഴിയുമ്പോൾ പിറ്റേ ദിവസം തൊട്ട് ഈ സാധനം ബുദ്ധിമുട്ട് കാണിക്കും, മരിച്ചു കഴിയുമ്പോൾ പറയും അത് നിങ്ങളുടെ നോട്ടക്കുറവാണോ ഇതാണ്. സത്യത്തിൽ അങ്ങനെയാണ്. പക്ഷെ നമ്മൾ ആട് മേടിക്കാൻ വരുമ്പോൾ ആ തന്നവനെങ്കിലും ഒരു ഉത്തരവാദിത്തം വേണം. ഓക്കെ ഓക്കെ. ഇപ്പൊ ഏകദേശം അന്യ സംസ്ഥാനങ്ങളിൽ നിന്നൊക്കെ ആടിനെ കൊണ്ടുവരികയാണെങ്കിൽ ഏകദേശം കുറച്ച് നാൾ നമ്മുടെ വീട്ടിൽ നിർത്തി മറ്റുള്ള കൂട്ടങ്ങളുമായിട്ട് കൂടിച്ചേരാണ്ട് ഒരു സെപ്പറേറ്റ് ഒരു മാറ്റി ഒബ്സർവ് ചെയ്ത് എന്തെങ്കിലും കോംപ്ലിക്കേഷൻ ഉണ്ടോ എന്നൊക്കെ നോക്കിയതിന് ശേഷം വേണം നമുക്ക് അല്ലേ. ഓക്കെ. അപ്പൊ ഇങ്ങനെയൊക്കെ കൊണ്ടുവരാൻ നേരത്ത് സാധാരണയായിട്ട് കണ്ടുവരുന്ന പ്രശ്നങ്ങൾ എന്തൊക്കെയാണുള്ളത്? അത് മിക്കവാറും ഈ പനിയാണ് വന്നെ. ഈ പനി നമ്മൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ ന്യൂമോണിയ ആയിട്ട് മാറും. ഈ ന്യൂമോണിയ വന്നാൽ എല്ലാ ആടിനും കിട്ടും. നമുക്ക് അത് ഇനി എന്ത് ചെയ്താലും നമുക്കത് തിരിച്ചു കിട്ടൂല. ലിവറിന് ബാധിച്ച് മൂക്കിൽ നിന്ന് വെള്ളവും ഇത് ഒലിച്ച് അത് മരിച്ചു പോകാൻ പതിവ്. ഓക്കെ ഓക്കെ. അങ്ങനെ നമുക്ക് ഈ ഒരു ഫാമിനകത്ത് എന്തെങ്കിലും അനുഭവങ്ങൾ എന്തെങ്കിലും ഉണ്ടോ നിലവിൽ? എൻ്റെ ഈ ഫാമിലില്ല. ഒരു ചുമയോ പനിയോ വന്നാൽ അപ്പം തന്നെ നമ്മൾ മരുന്ന് കൊടുക്കും. ഞാൻ ഓരോ വീടുകളിലും 5ഉം 10ഉം ആട് വളർത്തുന്നവരും ഓരോ വീടുകളിലും പോയി ആട് മേടിക്കണം. അപ്പോൾ അവൻ്റെ അടുത്ത് 5-6 ആട് കൊടുക്കണമെങ്കിൽ മൊത്തം ഞാൻ എടുക്കാം. അതിൽ കൊള്ളില്ലാത്ത ആടിനെ അപ്പം തന്നെ കശാപ്പുകാർക്ക് കൊടുക്കും. ഓക്കെ ഓക്കെ. അങ്ങനെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പം നിലവിൽ നമുക്ക് ഇവിടെ ഉള്ളതിനകത്ത് ഏതൊക്കെ ടൈപ്പ് ആടുകൾ നമുക്ക് സെയിൽ ചെയ്യാനുണ്ട്? എങ്ങനെയാണ് അതിൻ്റെ വില നിലവാരങ്ങളൊക്കെ? ഇവിടെ ബീറ്റിലൊക്കെ നല്ല ബീറ്റിലുകളൊക്കെയാണ് കിലോ 600 രൂപ വരെയുള്ള ആട് തൊട്ട് 350 വരെയുള്ള ആടുകളുണ്ട്. ഓക്കെ ഓക്കെ. അപ്പോൾ എങ്ങനെ അതിൻ്റെ പ്യൂരിറ്റി അനുസരിച്ചിട്ട് വിലയ്ക്ക് വ്യത്യാസമുണ്ട്. ഓക്കെ. ലൈവ് തൂക്കം. ഓക്കെ ഓക്കെ. അപ്പോൾ മറ്റുള്ള ജമുനാബാരി അല്ലെങ്കിൽ സിരോഹി അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് റേറ്റ് വന്നത്? അതൊന്നും ഇപ്പം 4 ആടുണ്ടെന്ന് വെച്ചാൽ 4 സിരോഹി അത് അതിൻ്റെ ഏറ്റവും നല്ല ക്വാളിറ്റിക്ക് ഏറ്റവും നല്ല വില. സെക്കൻഡ് ക്വാളിറ്റി അതിൽ ഇത്തിരി ക്വാളിറ്റി മോശമാണെങ്കിൽ അതിൽ അർത്ഥം. അത് സിറോഗി എന്ന് പറഞ്ഞാൽ അല്ലെങ്കിൽ ബീറ്റിൽ എന്ന് പറഞ്ഞാൽ ബീറ്റിൽ തന്നെ ഒറിജിനൽ ഒരു അമ്മയ്ക്ക് 2 മക്കളുണ്ടായി കഴിഞ്ഞാൽ ചിലവൻ 150 വരും, ചിലത് 80 വരും. അപ്പം അങ്ങനെ തന്നെ ഒരേ പ്രസവത്തിൽ തന്നെ ആ കുഞ്ഞുങ്ങൾ. പക്ഷെ അതിൽ ഈ ഇപ്പം 3 കുഞ്ഞുണ്ടെങ്കിൽ അല്ലെങ്കിൽ 2 കുഞ്ഞുണ്ടായാൽ 2 കുഞ്ഞിൽ ഏറ്റവും ഫസ്റ്റ് കുഞ്ഞ് സൂപ്പർ കുഞ്ഞായിരിക്കും. അവൻ പെട്ടെന്ന് വളരും മറ്റേതിന്. അപ്പം അങ്ങനെ വളർച്ച നോക്കി നമുക്കത് കണ്ടറിയാം. കുഞ്ഞുങ്ങളെ നടത്തവും കുഞ്ഞുങ്ങളുടെ നീളവും ആ നടുവിൻ്റെ ചെരിവും ഇതൊക്കെ കാണും, മുതുവിൻ്റെ ഇതൊക്കെ കാണുമ്പോൾ നമുക്ക് നല്ല മനസ്സിലായി ഏതാ ഹൈബ്രീഡ് ആവട്ടെ ഇവൻ സൂപ്പർ ആവും. ഓക്കെ. ഇപ്പം നിലവിൽ നിങ്ങൾ ഏതൊക്കെ സ്ഥലങ്ങളിൽ ആടിനെ കളക്ട് ചെയ്തുകൊണ്ടിരിക്കണേ? ഞാൻ കേരളത്തിലെ മിക്ക ചെറിയ വീടുകളുണ്ട് നമുക്കറിയാം. ഞാൻ 40 കൊല്ലമല്ല എന്നോട് മേടിച്ച് വളർത്തിയവരും ഇതൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവരും പിന്നെ ചെറിയ ചെറിയ ഫാമുകളുണ്ട്. ഫാമായിട്ട് അതായത് 5ഉം 10ഉം ആട് ഇങ്ങനെ പരസ്യമൊന്നും കൊടുക്കാണ്ടും ഇങ്ങനെ നടത്തും. അപ്പോൾ അവർ വിൽക്കാൻ നേരത്തെ ചേട്ടാ അത് എത്ര ആടുണ്ട് കേട്ടോ എന്നാൽ ഞാൻ കൊണ്ടുവന്നോളാം, അല്ലെങ്കിൽ വേറെ പാർട്ടിക്ക് മേടിച്ച് കൊടുക്കും. ക്വാളിറ്റി ഉള്ളതനുസരിച്ച്. അപ്പോൾ ക്വാളിറ്റിയുള്ള ആടുകൾ നമ്മൾ നോക്കിയെടുക്കാണ് പതിവ്. ഓക്കെ ഓക്കെ. ഇപ്പം നിലവിൽ ഇപ്പോൾ ചേട്ടൻ ഇപ്പോൾ പറയുകയാണെങ്കിൽ ഇപ്പോൾ ആടിൻ്റെ കുട്ടികളെ മേടിച്ച് വളർത്തുന്നതാണോ അതോ അത്യാവശ്യം ഒരു പ്രായപൂർത്തിയൊക്കെ നമ്മൾ ബിസിനസ് എന്ന രീതിയിൽ തുടങ്ങുകയാണെങ്കിൽ ഇപ്പോൾ ഒരു മലബാറി ആടുകളെ മേടിക്കുക, ഹൈബ്രീഡ് മുട്ടൻ 1-2 അതിൽ മേടിക്കുക. അതായത് ഇപ്പോൾ 10 ആടല്ലെങ്കിൽ 100 ആടല്ലെങ്കിൽ 100 ആട് ഒറ്റ ദിവസം കൊണ്ട് ഹീറ്റ് ആവൂല. അപ്പോൾ ചിലവർ പറയും 100 പെടയുണ്ടെങ്കിൽ 10 മുട്ടൻ വേണം, താറാവും കോഴിക്കൊക്കെ പറഞ്ഞ മാതിരി. അങ്ങനെ ആട് അല്ലെങ്കിൽ പശുവിന് അങ്ങനെ വേണ്ട. ഇപ്പോൾ 50 പശു ഒരു തൊഴുത്തിലല്ല 100 പശു ഉണ്ടെങ്കിൽ ഒരു കാള മതി. എന്നുവെച്ചാൽ ഇത് 100 പശുവും ഒറ്റ ദിവസം കൊണ്ട് ഹീറ്റാവാനുള്ള. പിന്നെ 100 ഈ കാള 100 പശുവിനെയും ചവിട്ടിക്കൊണ്ടിരിക്കണല്ലോ. കാള ആ ഹീറ്റാവുമ്പോൾ മാത്രം ക്രോസ് ചെയ്താൽ മതി. അല്ലാണ്ട് കാള പറഞ്ഞ അവിടെ നിന്ന് എന്ന് പറഞ്ഞാൽ ആട് ആണെങ്കിലും ഇപ്പോൾ 50 ആടുണ്ടെങ്കിലും വെറൈറ്റി മുട്ടൻസ് ഓരോ മുട്ടൻ മതി. ഓക്കെ ഓക്കെ ഓക്കെ. ഇപ്പം നിലവിൽ അത് നമ്മുടെ കയ്യിനകത്തുള്ള സിരോഹിയൊക്കെ ആണെങ്കിൽ നമുക്ക് ഏകദേശം എത്രത്തോളം തൂക്കവും കാര്യങ്ങളൊക്കെ? ഇവിടെ 140 കിലോ വരെയുള്ള സിരോഹിയൊക്കെ ഉണ്ട്. ഓക്കെ ഓക്കെ. നമുക്ക് നിലവിൽ നമുക്ക് സെയിൽ ചെയ്യാനായിട്ട് ഏതൊക്കെ ഇനങ്ങളാണ് നിലവിൽ നമുക്ക് നമ്മളെ ഭാഗത്തിനുള്ള വന്നവർക്ക് എല്ലാ ഇനവും കൊടുക്കുന്നുണ്ട്. നമുക്ക് വർഷത്തിൽ ത്രൂ ഔട്ട് നമുക്ക് സെയിൽ ചെയ്യാനായിട്ട് ആടുകളുണ്ട്. ഓക്കെ ഓക്കെ. ഒരു നിലവിലൊരു മലബാറി എന്നുള്ള ഇനത്തിൽപ്പെട്ടൊക്കെ നോക്കുകയാണെങ്കിൽ നമുക്ക് ഏകദേശം എത്ര കിലോ എത്ര രൂപയ്ക്കൊക്കെ? മലബാറി നല്ല പെടകൾ ഒരു 35 കിലോ തൊട്ട് എനിക്ക് 60 കിലോ 65 കിലോ വരെയുള്ള പെടകളുണ്ട്. അത് അപൂർവമാണ് വലിയ തൂക്കമുള്ള പെടകൾ കിട്ടണുള്ളൂ. അപ്പോൾ അതിനൊക്കെ 3-3.5 ലിറ്റർ പാലുണ്ടാവും. ഒരു 35-40 ഒക്കെ ഉള്ള കിലോ 1.5 ലിറ്റർ 2 ലിറ്റർ പാൽ വരെ കാണുന്നുണ്ട്. ഓക്കെ ഓക്കെ. അപ്പോൾ നിലവിൽ നമ്മളൊരു ഫാം തുടങ്ങി കഴിയുമ്പോഴത്തേനും നമുക്ക് സംഭവിക്കുന്ന ഒരു പ്രശ്നമാണ് നമുക്ക് ഒരു ഇൻബ്രീഡിംഗ് എന്നൊക്കെ പറയുന്ന സംഭവം ഉണ്ടല്ലോ. അപ്പോൾ അത് കുറയ്ക്കാനായിട്ട് നിങ്ങൾ എന്തൊക്കെ സംവിധാനങ്ങൾ? ഞങ്ങൾ ഈ ഇടയ്ക്കിടയ്ക്ക് ഈ ഹൈബ്രീഡ് മുട്ടന്മാരെ മാറ്റിക്കൊണ്ടിരിക്കും.
ഞങ്ങൾ ക്രോസ് ചെയ്യിക്കണ മുട്ടന്മാർ. അവരൊരു തലമുറ കഴിഞ്ഞാൽ പിന്നെ ആ മുട്ടനെ കശാപ്പിന് കൊടുക്കാണ്, അടുത്ത മുട്ടനെ വേറെ സ്ഥലത്ത് നിന്ന് മേടിച്ച് നിർത്താണ്. ഇപ്പം തന്നെ ഇവിടെ ക്രോസ് ചെയ്യണ വലിയ മുട്ടന്മാരുണ്ടെങ്കിലും വേറെ സ്ഥലത്തു നിന്ന് അത് ക്രോസ് 5-6 മാസമായ കുഞ്ഞുങ്ങളെ ഇവിടെ വളർത്തിക്കൊണ്ട് വരാണ്. ഓക്കെ ഓക്കെ. ഇപ്പം ഏകദേശം ഈ ഒരു മുട്ടൻ്റെ ഒരു പ്രൊഡക്ഷനൊക്കെ ഏകദേശം ആവുന്ന സമയത്ത് നമുക്ക് അടുത്ത മുട്ടൻ അതിനുള്ള പാകത്തിനായി മാറും. ഓക്കെ ഓക്കെ. പിന്നെ ഇപ്പം നിലവിനകത്ത് ഇപ്പം ആട്ടും കുട്ടികളെയൊക്കെ നോക്കുകയാണെങ്കിൽ ഇപ്പം ഒരു മുട്ടൻ പെട്ട അങ്ങനെയുള്ള രീതിനകത്ത് വില വ്യത്യാസങ്ങളുണ്ടോ അതോ ഒരേ? ഇല്ല, അത് ഒരു ഓരോ ക്വാളിറ്റിക്ക് ഏത് ക്വാളിറ്റിയാണോ അതനുസരിച്ച് ഓരോ ഇനത്തിനും ഓരോ വില. അതിൽ ആണിനും പെണ്ണിനും വ്യത്യാസമില്ല. പിന്നെ അറക്കാൻ മുസ്ലിംസ് അതുപോലെ ഇറച്ചിക്ക് ആവശ്യമുള്ള ആടിന് മാത്രം വിലക്കുറവുണ്ട്. ഓക്കെ ഓക്കെ. ഇപ്പം നിലവിൽ നമുക്കിപ്പോൾ ആട്ടിൻകുട്ടികളെയൊക്കെ സെലക്ട് ചെയ്തു. അപ്പോൾ നമുക്കിപ്പോൾ എങ്ങനെയാണ് അതിപ്പോൾ വേറെ എന്തെങ്കിലും ബുദ്ധിമുട്ടുള്ള ആടുകളുണ്ടോ? നമുക്കിപ്പോൾ വളർച്ച കിട്ടാൻ സാധ്യത കുറവാണെന്നൊക്കെ ഇങ്ങനെ നമുക്ക് അതിപ്പോൾ ഏതൊരു അറിയാൻ പാടില്ലാത്ത ആളും 10 ആടിനെ അല്ലെങ്കിൽ വരുമ്പോൾ 10-15 ആടിനെ നിർത്താം. അങ്ങനെ 2-3 സ്ഥലത്ത് പോയി ആടുകളെ കാണുമ്പോൾ അവന് സ്വാഭാവികമായിട്ടും മനസ്സിലാവും ഇതിൽ വളർച്ച ഏതാ വളർച്ച ഇല്ലാത്ത ഏതാന്ന് മനസ്സിലാവും. ഞാൻ വേറെ കാര്യം ചോദിച്ചിട്ട് അപ്പോൾ ഇങ്ങനെ വളർച്ചയുടെ കാര്യം പറഞ്ഞു. അപ്പം നമുക്ക് വളർച്ച ഏത് രീതിയിൽ വേണമെങ്കിൽ നമുക്ക് കൂട്ടിക്കൊണ്ടുവരില്ല. അപ്പോൾ ഏതൊരു ഇപ്പോൾ കർഷകനെ സംബന്ധിച്ച് നോക്കാൻ നേരത്ത് ഏതെങ്കിലും കുറുക്ക് വഴിയൊക്കെ ഉപയോഗിച്ച് വെയിറ്റ് കൂട്ടിക്കൊണ്ടു വന്ന് അങ്ങനെ കൊടുക്കുന്ന എന്തെങ്കിലും സിറ്റുവേഷൻസ് എന്തെങ്കിലുമൊക്കെ നമ്മുടെ അടുത്തിൽ അങ്ങനെ ഇപ്പം തുടങ്ങിയിട്ടുണ്ട്. അപ്പം നമ്മൾ അങ്ങനെയുള്ള ഇതൊന്നുമില്ല. അത് ഈ ഷാർട്ട് കൊടുത്ത് വേഗം വലുതാവും. വേറൊരു പുതിയ ഇതിൽ ഇപ്പോൾ ഈ തേങ്ങാ പിണ്ണാക്ക്, കൊപ്ര, എല്ലാ പിണ്ണാക്കുകളും ഐറ്റംസും വേറെ ഒരു ഇതും കൂടി കൂട്ടി വച്ച് കൊടുത്തു കഴിഞ്ഞാൽ വേറെ പുല്ലൊന്നും കൊടുക്കണ്ടല്ലോ, ഗ്രോത്ത് കിട്ടുമെന്ന് പറയുന്നത്. നമ്മളിതിപ്പോൾ സാധാരണ നമ്മളെ കാരണന്മാർ നാച്ചുറലായിട്ട് വളർത്തിക്കൊണ്ടിരിക്കണം. ഇപ്പൊ നിലവിൽ നമുക്ക് ആടുകളുടെ വേനൽക്കാലത്തൊക്കെ തീറ്റയുടെ ബുദ്ധിമുട്ടുകളൊക്കെ മറികടക്കാനായിട്ട് ഇവിടെ എന്തൊക്കെ സംവിധാനം? വേനയ്ക്ക് നമ്മൾ എന്താ വെച്ചാൽ ഇത്തിരി ആഹാരങ്ങൾ ഇലകൾ കുറവാണെങ്കിൽ അതിൻ്റെ ഉള്ളിൽ നമ്മൾ ഇവർക്ക് കൊടുക്കണ ആഹാരങ്ങൾ ഇത്തിരി കട്ടി കൂട്ടും, 2 നേരമാക്കും. ഓക്കെ ഓക്കെ. ഖരാഹാരങ്ങളൊക്കെ ആണെങ്കിലോ? ഖരാഹാരങ്ങളാണ് പറഞ്ഞത്. നമ്മൾ 2 നേരമാക്കും. അത് കട്ടി കൂട്ടി ഇത്തിരി നല്ല വെള്ളം കൂടാനുള്ള രീതിയിൽ കൊടുക്കും. എന്നിട്ട് പച്ചവെള്ളം കൊടുക്കും. അപ്പോൾ ഇവരുടെ വയറ് ലൂസാവേല, ഈ തിന്നേണ്ട ആഹാരം ശരീരത്തിൽ പിടിക്കുകയും ചെയ്യും. ഓക്കെ ഓക്കെ. ഇപ്പം നമ്മളിപ്പോൾ ആദ്യമായിട്ടൊരു ആടിനെ വാങ്ങിക്കൊണ്ട് വന്നു കഴിഞ്ഞിട്ട് നമ്മൾ വീട്ടിൽ കൊണ്ടുവന്ന് കഴിയുമ്പോഴത്തേനും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്? അത് ആഹാരം കഴിക്കണ്ടോയെന്ന് നോക്കണം, ചുമയുണ്ടോയെന്ന് നോക്കണം. ചുമ വന്നു കഴിഞ്ഞിട്ടാണ് എന്ത് അസുഖവും തന്നെ. ചുമ സ്റ്റാർട്ടിങ്ങിലുണ്ടെങ്കിൽ ചുമ മുറുകി പിന്നെ പനിയാവും. പനി പിന്നെ ചുമയും കൂടി ഇങ്ങനെ നിന്ന് ന്യൂമോണിയ ആവും. ന്യൂമോണിയ ആയാൽ പിന്നെ കിട്ടൂല. പിന്നെ നമ്മൾ മൃഗാശുപത്രി പറഞ്ഞാൽ അതിൻ്റെ പ്രതിരോധ കുത്തിവയ്പ്പ് കഴിക്കണം. ഓക്കെ ഓക്കെ. അപ്പോൾ എന്തൊക്കെ വാക്സിനേഷനുകളാണ് നിലവിൽ ആളുകൾക്കുള്ളത്? അവർ PPR എന്ന് പറഞ്ഞൊരു ഇഞ്ചക്ഷൻ ഉണ്ട്. അത് ഇപ്പോൾ ഈ സമയമായിട്ടും മരുന്നൊന്നും എല്ലാ മൃഗാശുപത്രികളിലും വന്നിട്ടില്ല. അതിൻ്റെ പിന്നെ കുളമ്പിൻ്റെ അത് നമ്മളിപ്പോൾ നമ്മുടെ അടുത്ത് ഇത് കിഴക്കമ്പലം പഞ്ചായത്തിനാ ഡോക്ടർ നിർദ്ദേശപ്രകാരം ഇഞ്ചക്ഷനൊക്കെ എടുക്കും. നിലവിൽ നമുക്കൊരു ഫാമിൻ്റെ ഒരു അത്യാവശ്യ ഘടകമല്ലേ ഒരു ഡോക്ടേഴ്സിനെ? പിന്നെ നമുക്ക് നമുക്കും ഇതറിയാം നമ്മൾ. അപ്പോൾ അത് വിളിച്ച് എന്തിനും ഇതുണ്ടെങ്കിൽ കാര്യമായി ഇതിന് ഡോക്ടറെ വിളിക്കും. പിന്നെ ഞാൻ ഈ കൂട് ഏറ്റവും ചിലവ് കുറഞ്ഞു. ഇപ്പോൾ ആൾക്കാർ ലക്ഷങ്ങൾ മുടക്കി കൂടുണ്ടാക്കാം, സ്ക്വയർ ഫീറ്റിന് 1000 രൂപ മുടക്കി കൂടുണ്ടാക്കാൻ പറ്റും. ഇതൊന്നും ഇല്ലാണ്ട് ഇവിടെ വന്നു കഴിഞ്ഞാൽ ഞാൻ അത് ചെയ്യിച്ചും കൊടുക്കുന്നുണ്ട്. അവർക്ക് കൂടടിക്കണമെന്ന് പറഞ്ഞാൽ അവരുടെ സ്ഥലത്ത് പോയി ആളെ നിർത്തി സിമ്പിൾ കേസും കൊണ്ട് 10 തച്ച് വരുമെങ്കിൽ അത് 4 തച്ചും കൊണ്ട് തീർക്കുന്ന രീതിയിൽ നമ്മുടെ അടുത്ത് ആട് മേടിക്കുമ്പോൾ നമ്മൾ സെറ്റ് ചെയ്തിട്ട് കൊടുക്കണം. അങ്ങനെ എന്തെങ്കിലും സ്കീമായിട്ടല്ല ചെയ്ത് കൊടുക്കണ്ട? ഇപ്പോൾ എനിക്കിപ്പോൾ ഫാം തുടങ്ങാൻ താല്പര്യമുണ്ട്. അപ്പോൾ ഒരു 10 ആട് കൂട് ഇത്ര രൂപ എന്നുള്ള രീതിയിലാണ്? ഇല്ല, ഞാൻ പറഞ്ഞു ചേട്ടൻ സാധനങ്ങളൊക്കെ മേടിച്ചിട്ട് ഏറ്റവും കുറവ് നമുക്ക് അതിൻ്റെ ഇപ്പോൾ ഒരാൾ ജീവിക്കാൻ വേണ്ടിയാണല്ലോ. അപ്പം ഞാൻ അതെടുക്കുമ്പോൾ അതിൽ നിന്നൊരു ലാഭം നമ്മൾ പ്രതീക്ഷിക്കൂല. അപ്പോൾ അത് വേണ്ട, ചേട്ടൻ മുടക്കിയ ചേട്ടൻ വേറെ ആളെ എന്തെങ്കിലും പറഞ്ഞാലും ഏറ്റവും റേറ്റ് കുറവിലുള്ള രീതിയിൽ ചേട്ടൻ ആൾക്ക് കൂലി കൊടുത്താൽ മതി. 10 ആളുടെ പണി 4 ആളെയും കൊണ്ട് തീർത്ത് ആട് വളർത്തിയാൽ മതിയില്ല. അതിപ്പോൾ ആട് വളർത്തണം നമുക്ക് ബിസിനസ് ലാഭമൊക്കെ ആയിക്കഴിഞ്ഞാൽ ആടിൽ നിന്ന് തന്നെ വരുമാനം ആയിക്കഴിഞ്ഞാൽ പിന്നെ വേണമെങ്കിൽ ലക്ഷങ്ങൾ മുടക്കി കൂടുണ്ടാക്കാം. ഓക്കെ ഓക്കെ. ഈ ഒരു ആട് വളർത്താൻ നേരത്ത് നമുക്കിപ്പോൾ ആടിനെ നമുക്ക് മാക്സിമം ഉപയോഗപ്പെടുത്താൻ പറ്റുന്ന സിറ്റുവേഷൻ ഉണ്ടല്ലോ. അപ്പോൾ യൂറിനൊക്കെ മൂത്രം ശേഖരിച്ച് ഇപ്പം ഞങ്ങൾ മൂത്രം ശേഖരിച്ച് ഈ പശുവിൻ്റെ പുല്ലിലൊഴിക്കും. പിന്നെ ആട്ടുംകാട്ടമുണ്ട്, അത് ചാക്ക് ഉണക്കി കെട്ടി അത് പൊടിച്ചിട്ടുണ്ട് സെയിൽ
ഒരു ചാക്ക് ഇവിടെ ഒരു 200 രൂപ വിലക്കാണ് കൊടുക്കുന്നത്. അത് ഇഷ്ടം പോലെ ചിലവാകുന്നുണ്ട്. ഓക്കെ ഓക്കെ. അത്യാവശ്യം നമുക്കിപ്പോൾ തീറ്റപ്പുല്ലൊക്കെ ഉണ്ടെങ്കിൽ അതിനൊക്കെ വളമായിട്ട് ഇട്ട് കൊടുക്കാനും നമുക്കതൊരു സർക്കുലേഷനായിട്ട് പോയിക്കൊണ്ടിരിക്കും അല്ലേ? പിന്നെ ഇനിയിപ്പോൾ ഏതൊരാളെ ആട് ഫാമോ പശുഫാമോ തുടങ്ങുകയാണെങ്കിൽ ഒന്നും അറിയാൻ പാടുള്ളത് ഒരു 5 അല്ലെങ്കിൽ 3 എടുക്കുക, ആടൊരു 10 എടുക്കുക. ഇത് തുടങ്ങി ഒരു 6 മാസം ആകുമ്പോഴേക്കും ഇവൻ സ്കൂളിൽ പോയാൽ ഏകദേശമൊക്കെ പഠിക്കും. അത് കഴിഞ്ഞിട്ട് ഡെവലപ്മെൻറ്റ് ചെയ്യണം. ഈ ഇപ്പോൾ ഗൾഫിൽ നിന്ന് വന്നവരാണെങ്കിലും ആരാണെങ്കിലും ലക്ഷങ്ങൾ മുടക്കി പെട്ടെന്ന് കാശുണ്ടാവണം. 100 ആടോ 200 ആടോ അതല്ല 100 പശുവൊക്കെ മേടിച്ച് വളർത്തി കഴിഞ്ഞാൽ പെട്ടെന്ന് തകർന്നു പോകും. അപ്പം ചെറിയ രീതിയിൽ തുടങ്ങി ഒരു 3 മാസം അല്ലെങ്കിൽ ഒരു 5-6 മാസം കൊണ്ട് നമ്മൾ ഇതിൻ്റെ എല്ലാം പഠിക്കും. അപ്പം 5 മാസം നമ്മളൊരു 10 കുഞ്ഞിനെ കൊണ്ടുവന്നിട്ട് അത് ഏതൊക്കെ വളരും, എങ്ങനെയൊക്കെ അസുഖം നമുക്കത് ശ്രദ്ധിക്കാനും കഴിയും. നിസ്സാര മുടക്കുള്ളൂ. അതേപോലെ നമ്മൾ ലക്ഷങ്ങൾ മുടക്കിയിട്ട് അങ്ങനെ പലർക്കും പറ്റി അവർ വളരെ സങ്കടപ്പെട്ട് തിരിച്ച് വന്ന് പറഞ്ഞേക്കണ സംഭവങ്ങൾ വേറെ സ്ഥലത്തൊക്കെ ഉള്ളതായിട്ട് എനിക്കറിയാം. ഓക്കെ. അപ്പോൾ ഇതിനൊക്കെ ഉള്ളൊരു സാധ്യതകൾ എന്തൊക്കെയാണ് നമുക്കൊരു തോൽവിക്ക് കാരണമാകാൻ പറ്റുന്ന സാധ്യതകൾ? തോൽവിക്ക് ഏറ്റവും പ്രധാനമായിട്ടും നമ്മൾ ഈ വലിയ പരസ്യങ്ങൾ കണ്ട് അങ്ങനെയുള്ള സ്ഥലത്ത് പോയി മേടിക്കുമ്പോൾ എന്നുവെച്ചാൽ ചിലർ പറയും എന്തോ ഒരു ആട് വേണമെങ്കിൽ ഞാൻ തരാം, എനിക്ക് അവിടെയുണ്ട് ഫാം, ഇവിടെയുണ്ട്, മറ്റേതുണ്ട്, മറിച്ചുണ്ട്. ഇപ്പോൾ എൻ്റെ കൂടെ ഇവിടെ ആട് മേടിക്കാൻ പറ്റുന്ന ഈ ആൾ ഇവിടെ വരാണെങ്കിൽ തന്നെ ഇവിടെ നമ്മുടെ ഞാൻ മേടിക്കണ എവിടെ നിന്ന് കാണിച്ചു തരാം. നിങ്ങൾ വീടുകളിൽ ഇപ്പം നമ്മുടെ കേരളത്തിൽ എവിടെ നോക്കിയാലും നല്ല ഇനം ആടുകളുണ്ട്. അത് എനിക്ക് പലരും വിളിച്ചു പറയാൻ, ചേട്ടാ ഇവിടെ നിന്ന് എൻ്റെ അടുത്ത് കൊണ്ടുപോയി ഈ 40 കൊല്ലം ആയി പരിചയം അതിൽ നിന്നേക്കണ കാരണം ഞാൻ ഈ GTN ടെക്സ്റ്റൈൽസ് എന്ന് പറഞ്ഞ കമ്പനിയിൽ വർക്കായിരുന്നു. അപ്പം അങ്ങനെ അവരുമായിട്ട് എനിക്ക് പലരുമായിട്ട് ഈ പശു ഇത് പിന്നെ പശുവിൻ്റെ ആണെങ്കിലും എല്ലാ കാര്യങ്ങളും എനിക്കറിയാം. പിന്നെ എന്നെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ആര് വന്നാലും സത്യസന്ധമായിട്ട് പെരുമാറാം. ബിസിനസ് അല്ല, അത് നമ്മുടെ കൂട്ടുകാരനും അതെ, സത്യസന്ധമായിട്ട് പറയാ പെരുമാറാം. നമ്മൾ മേടിച്ച് നമ്മൾ കുറച്ച് ദിവസം വീട്ടിൽ നിർത്തി പിന്നെ നമ്മളെ അടുത്ത് നോക്കണ മാതിരി എല്ലാവരും നോക്കിക്കൊള്ളണമെന്നില്ല. അഥവാ നമുക്കിപ്പോൾ വളർത്താൻ അറിയില്ലാത്ത ഒരാളൊക്കെ ആണെങ്കിൽ നമുക്ക് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വേണ്ട നിർദ്ദേശങ്ങളൊക്കെ നമ്മൾ ഞാൻ പറയും ഏറ്റവും കുറച്ച് ആട് മേടിക്കുക, ഇവിടെ 1-2 ദിവസം വരെ തീറ്റ കൊടുക്കണ കാണാം. കുറച്ച് ആട് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞുതരാം, അതുപോലെ ചെയ്യുക. എന്നിട്ട് നിങ്ങളിത് 10 വളർത്തിയൊക്കെ നോക്കിയിട്ട് മെച്ചമാണെങ്കിൽ നിങ്ങൾ ഡെവലപ്മെൻറ്റ് ചെയ്യുക. നിങ്ങളുടെ കാശ് ഒന്നിച്ചാൽ കൊണ്ടുപോയി കളയണ്ട. ഒരു ശരിക്കും ഇത്തിരി ഇതിനോട് ആഗ്രഹമുള്ള 3 മാസം കൊണ്ട് നമുക്ക് ഇതിനെല്ലാം പഠിച്ചെടുക്കാം 10 വളർത്തിയാൽ. നമുക്ക് ഇവിടെ നിലവിൽ നമുക്ക് എന്തെങ്കിലും അണുബാധകളോ കാര്യങ്ങളൊക്കെ വന്നിട്ടോ? ഇതുവരെയും വന്നിട്ടില്ല. നിലവിൽ നിങ്ങൾ ഏതൊക്കെ ആളുകളുടെ കയ്യിൽ നിന്ന് മാത്രമാണ് എടുക്കുന്നുള്ളത്, അന്യ സംസ്ഥാനങ്ങളിൽ നിന്ന് ഇല്ല? അങ്ങനെ ഉണ്ടെങ്കിൽ ചിലർ കൊണ്ടുവരുന്ന സ്ഥലത്ത് ഞങ്ങൾ പോയി കാണും. അപ്പോൾ അവർ ഇന്ന് തന്നെ കൊണ്ടുപോകും. അപ്പോൾ നമ്മൾ ട്രെയിൻ മാർഗമൊക്കെ വന്നേ നിൽക്കുക. അത് അങ്ങനെയുള്ള സ്ഥലത്ത് 3 മാസം 4 മാസം ആട് അവിടെ നിന്ന് കഴിഞ്ഞിട്ട് നമുക്ക് കൊണ്ടുവരാണെങ്കിൽ കുഴപ്പമില്ല. അപ്പം നമ്മൾ അങ്ങനെ പോകണില്ല. അതിന് മുമ്പ് ഇത് മേടിച്ച് വളർത്തിയവരുണ്ട്. അപ്പം അങ്ങനെയുള്ള കുഞ്ഞുങ്ങളെ കിട്ടാൻ സ്ഥലം ഇപ്പം ഈ ചില ഫാമുകാർ തന്നെ സ്ഥലത്തുണ്ട്, ഈ ഇങ്ങനെ റെഗുലറായിട്ട് വളർത്തണവർ. അപ്പോൾ അവിടെ ചെന്ന് കഴിഞ്ഞാൽ അവർ നമുക്ക് ഇന്ന ആടുണ്ട് എന്ന് കൊണ്ടുപോകും. ഓക്കെ. ചേട്ടൻ്റെ പേരൊക്കെ ഒന്ന് പറയാമോ? എൻ്റെ പേര് നൗഷാദ്. സ്ഥലം ഇവിടെ അടുത്ത് തന്നെയാണ്, കുഴൽപ്പടി. ഓക്കെ. ഇതിപ്പോൾ നിലവിൽ നമുക്കിപ്പോൾ ഒരു കർഷകനെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു പശുവിനെ വളർത്താൻ പറ്റാത്ത ഒരു കർഷകനെ സംബന്ധിച്ചിടത്തോളം ഒരു സാധാരണക്കാരൻ്റെ പശു എന്നുള്ള രീതിയിലാണ് നമുക്ക് ആട് അറിയപ്പെടുന്നത്. അപ്പോൾ അതിനായിട്ട് നമുക്ക് ബീറ്റിൽ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ഉപയോഗിക്കാം, ജമുനാപാരിമാരായിട്ടുള്ള. ഇല്ല, അങ്ങനെയല്ല. ഒരു സാധാരണക്കാരൻ ഉപയോഗിക്കുമ്പോൾ ഒരിക്കലും ഹൈബ്രിഡ് മറ്റ് കയറരുത്. നമ്മൾ ഇപ്പോൾ മലബാറി ഉണ്ട്, പിന്നെ നാടൻ ആടുകളുണ്ട്, അതാണ് നമ്മൾ വാങ്ങിക്കാവുള്ളൂ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഹൈബ്രിഡ് സാധനം എന്ന് വെച്ചിട്ട് നമ്മൾ പ്രസവത്തിന് ഒരു 4 മാസം അതിൻ്റെ പ്രസവം ഒരു 10-20 ദിവസം മുമ്പായിട്ട് നമ്മൾ കെയർഫുൾ ചെയ്യണം. കാരണം പാല് കൂടുതലുള്ളതാണ്. ഈ അകിട് വന്ന് കിടക്കുമ്പോൾ നമ്മളത് കുറച്ച് കറന്ന് കളയുകയോ അല്ലെങ്കിൽ അത് ശ്രദ്ധിക്കുകയോ ചെയ്തില്ലെങ്കിൽ അകിട് വീക്കമാണ്. ഇപ്പം നമ്മൾ എപ്പോഴും സാധാരണക്കാരൻ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ സാധാ ആടുകളെ മേടിച്ച് നോക്കി ഇപ്പം ഏത് ഡോക്ടർ പറഞ്ഞു തന്നാലും ഇനി ഏതൊരു വ്യക്തി പറഞ്ഞു തന്നാലും അത് മനസ്സിലാവില്ല. നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞാലാണ് എങ്ങനെ അത് കൊണ്ടുപോയി നടക്കണമെന്ന് മനസ്സിലാക്കി കഴിഞ്ഞാലാണ് നമുക്ക് മനസ്സിലാവുന്നത് ഇതെങ്ങനെയാണ് അതിൻ്റെ അസുഖം. പിന്നെ കുറച്ചൊക്കെ നമ്മൾ പറയുന്നത് മനസ്സിലാവും. അത് ഉപയോഗിച്ചുകൊണ്ടിരുന്നാലാണ് നമുക്ക് കറക്റ്റായിട്ട് മനസ്സിലാവും. കാരണം ഹൈബ്രിഡുമായിട്ട് നമ്മൾ ഒരു സാധാരണക്കാരൻ കയറി കഴിഞ്ഞാൽ അതിന് ഭയങ്കര വില കൂടുതലാണ്. പക്ഷേ വില കൂടുതലാണ്, അതിൻ്റെ അനുസരിച്ച് അതിനെ ബ്രീഡ് ചെയ്യിക്കാനും അതിൻ്റെ ബ്രീഡിങ് നാടൻ ആടുകൾ കാണിക്കുമ്പോഴും അതിൻ്റെ ഇത് ഹീറ്റാവില്ല, ഹീറ്റ് കാണിക്കില്ല.
പക്ഷേ നമ്മളത് മനസ്സിലാക്കാനും അതിനൊരു മുട്ടന് കയ്യിൽ വേണം. അത് ആ ഇനത്തിനുള്ള മുട്ടൻ തന്നെ ക്രോസ് ചെയ്യിക്കണം. അപ്പോൾ ഇത് നമ്മൾ ക്രോസ് ചെയ്യിക്കാനും പിന്നെ അതുപോലെ അതിൻ്റെ കൊണ്ടുപോയി നടക്കാനും ആ മെഡിസിനും കൊടുക്കണം. പിന്നെ പ്രസവത്തിന് നമ്മൾ ഒരു 10-20 ദിവസം അല്ലെങ്കിൽ ഒരു മാസം മുമ്പ് തന്നെ ശ്രദ്ധ വേണം. ചിലപ്പോൾ അകിടിന് വന്ന് പാല് കെട്ടിക്കിടക്കും. അത് നമ്മൾ കുറച്ച് കറന്ന് കളയേണ്ട വരും. ചിലവരെന്ന് വെച്ചാൽ കുഞ്ഞ് ജനിക്കാൻ പറയും കഞ്ഞിപ്പാലാണ് അത് കുഞ്ഞിക്ക് കൊടുക്കണമെന്ന് പറയും. ഞാൻ ഒരിക്കലും കൊടുക്കാൻ പറയില്ല. എന്താണ് കാരണം? ആ കാരണം പറയാം, കൊടുക്കാം, പക്ഷെ കൊടുക്കാൻ പാടില്ലാത്തതുകൊണ്ട്. നമ്മളൊരു ആട് പ്രസവിച്ച് കഴിഞ്ഞാൽ നാടൻ ആടാണെങ്കിൽ അതിൻ്റെ അകിടിന് കംപ്ലൈൻറ്റ് ഉണ്ടാവില്ല, ആ പാലിനും വലിയ കുഴപ്പമുണ്ടാവില്ല. ഈ ഹൈബ്രിഡ് ആടുകൾ നമ്മൾ പ്രസവിച്ച് കഴിഞ്ഞാൽ നമ്മൾ ഫസ്റ്റ് കറന്ന് നോക്കണം. കുഞ്ഞിന് കൊടുക്കാൻ മുമ്പ് കറന്ന് നോക്കണം. കറന്ന് നോക്കുമ്പോൾ അതിൻ്റെ അകത്തൊരു നമുക്ക് കുരു വന്നു കഴിഞ്ഞാൽ അതിൻ്റെ അകത്തൊരു ഇതുണ്ടാവും പൊട്ടിപ്പോകാൻ വേണ്ടി. അത് കുഞ്ഞിൻ്റെ വയറ്റിൽ ചെല്ലാൻ പാടില്ല. പഴുപ്പല്ല. നമ്മൾ ഈ മുലക്കണ്ണിൻ്റെ ഈ ഇടയിൽ ഒരു ചെറിയൊരു ഇതുണ്ടാവും, ഒരു കാർക്ക് പോലത്തെ ഒരു ദശ ഉണ്ടാവും. ഈ ദശ നമ്മൾ കറന്ന് കളയണം. കറന്ന് കളഞ്ഞിട്ട് നമ്മൾ ഈ പാലിൻ്റെ അവസ്ഥ എന്താണെന്ന് അറിയണം. ചിലത് നമ്മൾ ഇടിയപ്പത്തിന് നമ്മൾ പീച്ചെടുക്കുമ്പോൾ വരുന്നില്ലേ ഒരു നീളം പോലെ, അതുപോലെ ഇരിക്കുകയാണെങ്കിൽ എൻ്റെ ഒരു അഭിപ്രായമാണ് അത് കൊടുക്കാൻ പാടില്ല. അത് കൊടുത്താൽ ഉറപ്പാണ് രാവിലെ ആട്ടുകുഞ്ഞ് വയറ്റിളക്കം കഴിക്കും. കാരണം ചിലവർ പറയും, എല്ലാവരും പറയും അത് കഞ്ഞിപ്പാലാണ് കൊടുക്കും. ഹൈബ്രിഡിൻ്റെ കാര്യമാണ് പറഞ്ഞത്. സാധാ ഇനത്തിന് അത് വിഷയമല്ല. കാരണം സാധാ ഇനം എന്ന് വെച്ചാൽ അതിനുള്ള കുറച്ച് പാലുണ്ടാവുള്ളൂ, അതിനൊരു വിഷയങ്ങളും വന്നില്ല. പക്ഷേ ഹൈബ്രിഡ് സിരോഹി, ബീറ്റിൽ, യമുനാപ്പേരി അങ്ങോട്ട് പോകുന്ന സാധനങ്ങൾ നമ്മൾ എപ്പോഴും കെയർഫുള്ളായിട്ട് ഇരുന്നില്ലെങ്കിൽ അത് ജനിക്കുമ്പോൾ തന്നെ കുഞ്ഞും കൊണ്ട് പാല് കൊടുക്കല്ല ചെയ്യേണ്ട. അതിന് അകിടിന് എന്ത് കംപ്ലൈൻറ്റ് ഒരു മാസം മുമ്പ് നോക്കണം. അത് കഴിഞ്ഞ് ഉണ്ടെങ്കിൽ ആ കിടക്കുകയാണെങ്കിൽ നമ്മൾ കറന്നും കളഞ്ഞിട്ട് വേണം ഈ സാധനം കൊടുക്കാൻ നോക്കണം. അതൊരു നമുക്ക് ഏകദേശം മനസ്സിലാവും. മഞ്ഞ കളർ വരുമ്പോൾ ഏകദേശം വന്നത് അതാ കൊടുക്കാവുള്ളൂ. അത് എത്ര കറന്നു കളഞ്ഞിട്ട് അത് കറക്റ്റ് ആയില്ലെങ്കിൽ അത് കുറച്ചുകൂടി കറന്ന് നമുക്ക് കറക്റ്റ് ആവും. പിന്നെ നമ്മൾ കുഞ്ഞ് കുടിച്ചു കഴിഞ്ഞ് ബാക്കിയുള്ള പാല് നമ്മൾ കറന്ന് കളഞ്ഞേ പറ്റും. അത് കെട്ടിക്കിടന്ന ഉറപ്പാണ്. ഓക്കെ. ഇപ്പോൾ ഒരു ആടിനെ സംബന്ധിച്ച് നമ്മൾ നോക്കുകയാണെങ്കിൽ നമുക്കൊരു പശുവിൻ്റെ പോലെ നമുക്ക് പുല്ലിൻ്റെ ഒരു ക്ഷാമം വന്നിട്ടുണ്ടെങ്കിൽ അത്യാവശ്യം പ്ലാവുകളോ നമുക്ക് അങ്ങനെയുള്ള ചെടികളൊക്കെ നമ്മുടെ വീട്ടിനകത്തുണ്ടെങ്കിൽ നമുക്ക് അതിൻ്റെ തീറ്റ നമുക്ക് അത്യാവശ്യം ഒന്ന് ക്രമീകരിക്കാനായിട്ട് പറ്റും. അപ്പോൾ ചേട്ടൻ നിലവിൽ നമ്മൾ ആഹാരത്തിൻ്റെ കാര്യത്തിലൊക്കെ നമ്മൾ എന്തൊക്കെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്? നമ്മൾ CO3 പുല്ല് കൊടുക്കാറുണ്ട്. പുല്ല് കൊടുക്കാറുണ്ട്. പിന്നെ പ്ലാവിൻ്റെ ഇല നമ്മളൊരു മാസത്തിലെങ്കിലും കൊടുത്തിരിക്കണം. ഒരു 20 ദിവസത്തിലെ ഒരു 10 ഇല ആഴ്ചയിലാണ് നമ്മൾ ഉദ്ദേശിക്കേണ്ടത്. ഒരു 10 ഇലയെങ്കിലും ഒരു ആടിന് കിട്ടണം. നമ്മൾ അത് കൊടുത്താലാണ് അതിൻ്റെ സർക്കുലേഷൻ കറക്റ്റ് ആവുള്ളൂ. പിന്നെ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സാധനം നമ്മൾ CO3 പുല്ലുണ്ട്. CO3 പുല്ലൊന്ന് ഓവർ വലുതാവരുത്. ആടിന് കൊടുക്കുന്ന ഒരു പരിധിയുണ്ട്, പശുവിന് കൊടുക്കുന്ന പരിധിയുണ്ട്. ആ സാധനം വെട്ടിക്കൊണ്ടുവന്ന് അന്ന് തന്നെ കൊടുക്കാതിരിക്കും. എന്ത് സാധനം പ്ലാവിൻ്റെ ഇലയായാലും എന്ത് സാധനമാണെങ്കിലും പുല്ലാണെങ്കിലും നമ്മൾ വെട്ടിയാൽ ഡയറക്റ്റ് കൊടുക്കാതെ ഒരു ദിവസം വെച്ച് പിറ്റേ ദിവസം കൊടുക്കുകയാണെങ്കിൽ ഏറ്റവും ബെറ്ററാണ്. കാരണം വെച്ചാൽ ആട് പുറത്തുണ്ട്. പിന്നെ ഒരു കേസ് നമ്മളൊരു ആട് പുറത്തുനിന്ന് വാങ്ങിച്ചാൽ വേറെ ആടുണ്ട് ഡയറക്റ്റ് ആ കൂട്ടിലേക്ക് ഇട്ടായിരിക്കാം. ഇതിനെ നമ്മൾ മാറ്റിയിട്ടിട്ട് ഇതിന് അസുഖങ്ങളും വല്ലതും ഉണ്ടോ പിന്നെ അവിടെ ചോദിക്കുക, PPR ഇഞ്ചക്ഷൻ എടുത്തിട്ടുണ്ടോ എന്ന് ചോദിച്ചിട്ട് വേണം നമ്മൾ രണ്ടാമത് എടുക്കണമെങ്കിൽ. അത് മാറ്റിയിട്ട് ആടിന് എന്തെങ്കിലും അസുഖം ഉണ്ടോ കാര്യങ്ങളുണ്ടോ ഉണ്ടെങ്കിൽ ആടിൻ്റെ ഒപ്പം കെട്ടരുത്. ആ ആടിന് അത് ഡയറക്റ്റ് ഒരാഴ്ച നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും. അത് നമ്മൾ ഡയറക്റ്റ് ഉണ്ടെന്ന് എല്ലാവർക്കും പിന്നെ പരാജയം. ഡയറക്റ്റ് രോഗബാധ ഉണ്ടെങ്കിൽ മറ്റുള്ള എല്ലാത്തിനും ഇവരെന്ത് ചെയ്യുമെന്ന് പറയുന്നത് ഒരു ആണിങ്ങനെ മേടിക്കും, വേറെ കൂടെ ഒന്നും ഉണ്ടാവില്ല, ഒരു കൂടെ ഉണ്ടാവുള്ളൂ. അതിനെ കൊണ്ട് ഞങ്ങൾ ഡയറക്റ്റ് കെട്ടുമ്പോൾ ഇനി അതിൽ നിന്നും അസുഖം ഉണ്ടെങ്കിൽ ഇതിന് ഈ ഹൈബ്രിഡിന് പെട്ടെന്ന് പിടിക്കും അസുഖം. അപ്പോൾ ഈ സാധനം ഇങ്ങോട്ടും വരാം, ഇവിടെ നിന്ന് കൊണ്ടുവരാം. അങ്ങനെ 2-3 ഫാമുകൾ അങ്ങനെ ഒരു ബുദ്ധിമുട്ടായി പോയത് എനിക്കറിയാം. നമ്മൾ എത്ര നാളത്തേക്ക് നമ്മൾ ഇതിനൊരു ഒബ്സർവേഷൻ അത് മാറ്റി വെക്കണം? നമ്മൾ കറക്റ്റ് പറഞ്ഞു ഒരു 10 ദിവസം വെക്കണം. 10 ദിവസം വായിക്കണം. ചിലർ ഒരു 2 ദിവസം, അതൊന്നുമല്ല, ഒരു 10 ദിവസം നമ്മൾ മാറ്റിയിട്ട് നമ്മൾ എവിടുന്ന് പിന്നെ ഏറ്റവും അത് 10 ദിവസം നമ്മൾ മാറ്റിയിട്ട് അതിന് അസുഖമില്ല എന്ന് ഉറപ്പാക്കിയാൽ അതിൻ്റെ കൂടെ ആക്കാവുള്ളൂ. പിന്നെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എവിടെ നിന്ന് കൊണ്ടുവന്നോ അവിടെ നമ്മൾ എന്ത് ഫുഡാണ് കൊടുത്തുകൊണ്ടിരുന്നത് ആ ഫുഡ് കണ്ടിന്യൂ കുറച്ച് ദിവസത്തേക്ക് കണ്ടിന്യൂ ചെയ്ത് നമ്മുടെ ഫുഡ് അതിലേക്ക് ആഡ് ചെയ്ത് ഡയറക്റ്റ് നമ്മുടെ ഫുഡിലേക്ക് കൊടുത്താൽ വയറിന് കംപ്ലൈൻറ്റ് വരും. പിന്നെ അത് കഴിക്കാതെ വരും. ചിലർ പറയും ഭക്ഷണം കഴിക്കില്ല. ഈ ചെല്ലുന്ന വീട്ടിലേത് ഫുഡോ SKM ഉണ്ട്, KS ഉണ്ട്. അതുപോലെ തന്നെ നമ്മുടെ എല്ലാ ഐറ്റംസും ആടിൻ്റെ തിരിയെ മാത്രമേ ആടിന് കൊടുക്കാവുള്ളൂ. ഈ പശുവിൻ്റെ തിരി എടുത്ത് ആടിന് കൊടുക്കരുത്. ഈ ചിലവർ ചെയ്യുന്നത് പശുവിന് കൊണ്ടുവരുന്ന ആ തിരി തന്നെ ആടിനും ഉപയോഗിക്കും. പക്ഷെ അതല്ല, നമ്മൾ കുട്ടികളാണെങ്കിലും ഹോസ്പിറ്റലിൽ പോയി കുട്ടികൾക്ക് വേറെ മരുന്ന്, മറ്റുള്ളവർക്ക് വേറെ അങ്ങനെ ഒരു ഇതുണ്ട്. അതുപോലെ ആടിൻ്റെ തിരി തന്നെ ആടിന് കൊടുക്കാൻ നോക്കാം. ഇതിപ്പോൾ നമ്മൾ വേറെ ഇപ്പോൾ ആടിനെ സെലക്ട് ചെയ്യുകയാണെങ്കിൽ നമുക്കൊരു ഏത് പ്രായത്തിനുള്ള ആടുകളെ കൊണ്ടുവന്നിട്ടുണ്ടായിരിക്കും. നമുക്കിപ്പോൾ ഈ ഇപ്പോൾ ഒരു നല്ല ഒരു സിരോഹി അല്ലെങ്കിൽ ബീറ്റിൽ അങ്ങനെയുള്ള മുട്ടനെയൊക്കെ
കുട്ടികളെ കൊണ്ടുപോകുന്ന ഒരാളുടെ ഒരു ഉദ്ദേശം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിൽ കൊണ്ടുവന്ന് കഴിയുമ്പോഴത്തേനും നമുക്ക് ഈ ഒരു വളർച്ച കിട്ടുമോ, അത് പ്യുവർ ബ്രീഡാണോ, അതൊക്കെ നമുക്ക് എങ്ങനെ മനസ്സിലാക്കാനായിട്ട് പറ്റുക? നമ്മളൊരു ആടിനെ മേടിക്കുകയാണെങ്കിൽ ഹൈബ്രിഡ് ആണെങ്കിൽ ആ കുഞ്ഞൊരു 3 മാസമായി കുഞ്ഞിനെ മേടിക്കാവും. പാല് കൂടി ഒരു ഏകദേശം കഴിഞ്ഞ് ഫുഡ് എടുക്കണമെന്ന് നമ്മൾ കാണും. നമ്മൾ അവിടെ നിന്നിട്ട് ആ വീട്ടിൽ നിന്ന് ഇത് ഫുഡ് കഴിക്കേണ്ടതെന്ന് അവർ പറഞ്ഞാലും നമ്മൾ ചെല്ലുന്ന ഫുഡ് കഴിക്കണം, കാണണം, വെള്ളം കുടിക്കണമെന്ന് കാണണം, എന്നിട്ടേ ഞാൻ വാങ്ങിച്ചു കൊണ്ടുപോകുള്ളൂ. ഇതല്ലാതെ നമ്മൾ വാങ്ങിച്ച് കൊണ്ടുപോയി കഴിഞ്ഞാൽ ആ വീട്ടിൽ ചെല്ലുമ്പോൾ ഇത് ഈ പാല് കുടിച്ച് മാത്രം ജീവിച്ചാണ്. പെട്ടെന്ന് ഈ പാല് കുടിക്കാതെ ആ സമയത്ത് പ്രശ്നങ്ങളാവും. അതുപോലെ തന്നെ നമ്മൾ ഒരു 3 മാസം കഴിയുമ്പോൾ മാറ്റിയിട്ട് അവർ ആ പാലുകൂടി നിർത്തി ആട്ടും കുഞ്ഞിനെ വാങ്ങിക്കാവും. അല്ല ജനിച്ച കുഞ്ഞിനെ ആൾക്കാർ മേടിച്ചുകൊണ്ട് പോയാലും ഒരു 10 ദിവസം ആകുമ്പോൾ അങ്ങനെ വാങ്ങിക്കരുത്. അങ്ങനെ വാങ്ങിക്കുമ്പോൾ എന്താ വെച്ചാൽ നമ്മൾ ഫുഡ് കൊടുക്കുന്ന ഫുഡ് കഴിക്കില്ല, അത് പാല് അത് കൊടുക്കുമ്പോൾ നേരെ വയറ്റി പിടിക്കാതെ വരും. ഈ നിന്ന വീട്ടിൽ തന്നെ ഒരു ഫുഡ് മാറ്റി കൊടുത്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ അതിന് വേറായിട്ട് ആ എല്ലാം ഓക്കെ ആയിരിക്കും. അപ്പോൾ നമ്മൾ അവിടെ ചെല്ലുമ്പോൾ അവിടെ കൊടുത്തേക്കണ ഫുഡ് തന്നെ കൊടുക്കാം കുറച്ച് ദിവസത്തേക്ക്. അതിൻ്റെ കൂടെ നമ്മുടെ ഫുഡും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. അത് കഴിഞ്ഞ് കുറേശ്ശെ മാറ്റി കൊടുക്കാം. പിന്നെ വിരമരുന്ന് കാര്യങ്ങളൊക്കെ വിരമരുന്ന് നമ്മൾ എന്താ വെച്ചാൽ നമ്മൾ മാസത്തിൽ ഇപ്പോൾ ഒരു ചില ഇതെന്ന് പറഞ്ഞാൽ നമ്മൾ ഒരു മാസത്തിൽ കറക്റ്റായിട്ട് ആ ഡേറ്റിന് വിരമരുന്ന് കൊടുക്കാം. കുഞ്ഞുങ്ങൾക്ക് ചിലവർ കൊടുക്കും ആദ്യം വിമറാളുകൾ ഈ മറ്റേ ആൽബോമാർ കൊടുക്കും. ആൽബോമാർ കൊടുക്കുന്ന കുഞ്ഞുങ്ങൾക്ക് ഒരു 2 മാസമൊക്കെ കുഞ്ഞുങ്ങൾക്ക് ആയി കഴിയുമ്പോൾ 1 മാസം കഴിഞ്ഞിട്ടേ കുഞ്ഞ് കൊടുക്കാവുള്ളൂ വിരയുടെ മരുന്ന്. അത് ആൽബോമാർ കൊടുക്കലാണ് നല്ലത്. ടാബ്ലറ്റ് കൊടുത്താൽ കഴിക്കാൻ പറ്റില്ല. അത് നമ്മൾ കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് മെഡിസിൻ നോക്കിയിട്ട് അതിൻ്റെ ഡോക്ടറിന് നിർദ്ദേശപ്രകാരം മാത്രം മെഡിസിൻ കൊടുത്തു പോകാം. അത് മാസത്തിൽ കൊടുക്കുക. ചെനയുള്ളതിന് കൊടുക്കരുത്. നമ്മൾ ക്ലോസ് ചെയ്യണമെങ്കിൽ ഒരാഴ്ച മുമ്പ് ഇതൊക്കെ കൊടുത്തിട്ടേക്കണം. എന്നാലേ കുഞ്ഞിന് നല്ല ആരോഗ്യം ഉണ്ടാവുള്ളൂ, ജനിക്കുമ്പോൾ പാലും തള്ളക്ക് ഉണ്ടാവുള്ളൂ. ഇപ്പം നമ്മളൊരു ആടിനെ കൊണ്ടുപോവുകയാണ്, നമ്മൾ ഒരു ഇടപ്രായത്തിനകത്തുള്ള ഒരു 3-4 മാസത്തിലുള്ള കുഞ്ഞുങ്ങളെയാണ് നമ്മൾ കൊണ്ടുപോകുന്നത്. അപ്പോൾ നമുക്ക് ഏകദേശം നമുക്ക് എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടത്? ഇപ്പോൾ ബ്രീഡിംഗ് ഒക്കെ ചെയ്യാൻ പ്ലാൻ ഉണ്ടെങ്കിൽ അത് ഏതൊരു സമയത്ത് ചെയ്യണമായിരിക്കും ഏത് പ്രായത്തിൽ ചെയ്യണമായിരിക്കും ഏറ്റവും നല്ലത്? നമ്മളൊരു കുഞ്ഞിനെ ഇവിടുന്ന് ഇപ്പോൾ എവിടെ നിന്നാണെങ്കിലും വാങ്ങിച്ച് കൊണ്ടുപോകണമെങ്കിൽ 4 മാസമായാലും 1 വയസ്സിലാണ് ക്രോസ് ചെയ്യിക്കാവുള്ളൂ. 1-1.5 ആയാലും കുഴപ്പമില്ല. മാക്സിമം കുറവാണ് ഞാൻ പറഞ്ഞത്. പക്ഷെ ആടിൻ്റെ സൈസും കൂടി നോക്കണം. ചില ആട് 1 വയസ്സായാലും കാരകാനായി കഴിയും. അതിൻ്റെ ഗർഭപാത്രം അത് വികസനം ഉണ്ടാവില്ല. നമ്മൾ ഈ എല്ലാവരും പറ്റുന്നത് 3 മാസം കഴിയുമ്പോൾ ക്രോസ് ചെയ്യിക്കും, അല്ലെങ്കിൽ 4 മാസം ക്രോസ് ചെയ്യും. ഇതിൻ്റെ ഗർഭപാത്രം ആ കുഞ്ഞിനെ സ്വീകരിക്കാനുള്ള അവസ്ഥ ഉണ്ടാവില്ല. അപ്പോഴാണ് ആ പ്രസവം നടക്കാതെ വന്ന് ജനിച്ച് കഴിയുമ്പോൾ അത് മരിച്ചു പോണ്, അല്ലെങ്കിൽ കുഞ്ഞ് വയറ്റിൽ തന്നെ നിന്ന് മരിച്ചു പോണ്. ഇതൊക്കെ നമ്മൾ 1 വയസ്സ് തുടങ്ങി നമുക്ക് ചെയ്യാം. അത് ക്രോസ് ചെയ്യണ ആ കറക്റ്റ് സമയത്ത് ഇപ്പം നമ്മൾ മതി കാണിച്ചാൽ 3 ദിവസം മതി നിൽക്കും. ഇന്ന് മതി കാണിച്ചതെന്ന് പറഞ്ഞാൽ എല്ലാവരും ഓടിക്കൊണ്ടുപോകേണ്ട കാര്യമില്ല. ഇന്ന് മതി കാണിച്ചാൽ നാളെ ചവിട്ടിക്കാവും. അത് നമ്മുടെ കയ്യിൽ മുട്ടനുണ്ടെങ്കിൽ രാവിലെ ചവിട്ടിക്കുക, ഒന്നും കൊടുക്കാതെ ചവിട്ടിക്കുക, ഭക്ഷണങ്ങൾ കൊടുക്കാതെ ചവിട്ടിക്കുക. അത് കഴിഞ്ഞിട്ട് മുട്ടൻ നമ്മുടെ കയ്യിലുണ്ടെങ്കിലാണ് പറഞ്ഞത്. ഇല്ലെങ്കിൽ പുറത്താണെങ്കിൽ പ്രാവശ്യം നമുക്ക് ചവിട്ടിക്കാൻ പറ്റുള്ളൂ. അത് കഴിഞ്ഞ് പിറ്റേ ദിവസം ഒന്നും കൂടി ക്രോസ് ചെയ്യുന്നത് കൂടി ബെറ്ററാണ്. കാരണം 3 ദിവസം മതി. നമ്മൾ ഈ മതി കാണിക്കുമ്പോൾ തന്നെ കൊണ്ടുപോയിരിക്കലാണ് ഏറ്റവും ബെറ്റർ. ഇപ്പോൾ നമുക്കിപ്പോൾ ആടിനൊക്കെ വാങ്ങുകയാണെങ്കിൽ ഒരു 3 മാസത്തിനൊക്കെ ശേഷമുള്ള കുഞ്ഞുങ്ങൾ നമ്മൾ 3 മാസത്തിന് ശേഷമുള്ള കുഞ്ഞ് വാങ്ങുക. ആ കുഞ്ഞ് പാലുകൂടി മാറ്റിയിട്ടുണ്ടാവണം. ആ കൊടുക്കുന്ന വ്യക്തിയുടെ ഉത്തരവാദിത്തമാണത്. അത് നമ്മൾ കൊടുക്കുന്ന വ്യക്തിയുടെ പാലുകൂടി മാറിക്കണം, തിന്ന് തുടങ്ങിയിട്ടുണ്ട് എന്ന് പറയുകയാണെങ്കിൽ, ഒരു വ്യക്തി വന്നിട്ട് ഈ കുഞ്ഞിനെ വേണമെന്ന് പറയുകയാണെങ്കിൽ അപ്പം കൊടുക്കരുത്. അതിന് പാലുകൂടി മാറ്റി അതിനെന്ത് തിന്ന് തുടങ്ങി അവർക്ക് കൊണ്ടുപോയി ജീവിക്കാൻ കൊണ്ടുപോകണം. തിന്ന് തുടങ്ങി കഴിഞ്ഞിട്ടേ അവർക്കത് കൊടുക്കാൻ പറ്റും. 2 കുഞ്ഞുള്ള ഒരു സ്ഥലത്താണെങ്കിൽ ഒരു കുഞ്ഞിനെ മാത്രം കൊണ്ടുവയ്ക്കാനും ഭയങ്കര കരക്കലായിരിക്കും. ഇവിടെ നിലവിൽ അങ്ങനെ ഒരു സംവിധാനമാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്ന അത്യാവശ്യമായിട്ട് എല്ലാം കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് കൊടുക്കുന്നത്. അല്ലാത്തത് കൊടുക്കാറില്ല എന്ന് പറഞ്ഞാൽ അങ്ങനെ കൊടുക്കാൻ പറ്റില്ല. കൊടുത്തു കഴിഞ്ഞാൽ അത് അവർ കൊണ്ടുപോയി ഇതെല്ലാം വന്ന് കണ്ട് മനസ്സിലാക്കി അവർക്ക് ഇഷ്ടപ്പെട്ടെന്ന് പറയുന്ന സാധനത്തിനെയാണ് നമ്മൾ കൊടുക്കുന്നത്. ഇഷ്ടപ്പെട്ടെന്ന് പറഞ്ഞാലും ഈ വന്ന ആൾ ചോദിക്കുമ്പോൾ അവർ ഇത് ചെയ്ത് പരിചയമുണ്ടോയെന്ന് അന്വേഷിക്കും, എന്നിട്ടേ കൊടുക്കൂ. കാരണം ഈ അവർ ചെയ്ത് പരിചയം നമ്മൾ സാധാ കൊടുക്കാം. മറ്റേ ഹൈബ്രിഡ് കാണുമ്പോൾ തന്നെ എല്ലാവരും ഹൈബ്രിഡ് മറ്റ് കയറും. അത് മറ്റ് കയറുന്ന ചെയ്ത് പരിചയമുള്ളവനിക്കാണ് ഹൈബ്രിഡ് ചെയ്യാൻ പറ്റുള്ളൂ. അത് കഴിഞ്ഞിട്ട് വേണം. അപ്പം നമുക്കിപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ നമ്മളുമായിട്ട് പങ്കുവെച്ച് ഇപ്പോൾ നമുക്ക് ആടുകളെയൊക്കെ വാങ്ങാനായിട്ട് താല്പര്യമുള്ളവരുണ്ടെങ്കിൽ നമുക്ക് റാഫേൽ ചേട്ടൻ്റെ നമ്പറും കാര്യങ്ങളൊക്കെ നമുക്ക് ഇതിനകത്ത് ഉൾപ്പെടുത്താം. അപ്പോൾ നമുക്ക് കോൺടാക്ട് ചെയ്യാം. അപ്പോൾ നമുക്ക് ആടിനെല്ലാം നോക്കിയും കണ്ട് വ്യത്യസ്ത ഇനങ്ങൾ നമുക്ക് ഇവിടെ പറഞ്ഞു. സിരോഹി, മലബാറി, ബീറ്റിൽ മുതലായിട്ടുള്ള ഇനങ്ങളൊക്കെയാണ് ഇവിടെ കോമൺ ആയിട്ടുള്ളത്. പിന്നെ ബാർബറിയുടെ മുട്ടനൊക്കെ ഉണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ്. അപ്പം വീഡിയോസ് മാക്സിമം നിങ്ങൾ കാണുക, നല്ല രീതിയിൽ ആളുകളിലേക്ക് ഷെയർ ചെയ്യുക, മറ്റുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുക. ഓക്കെ, നമുക്ക് എല്ലാ ഒരു സപ്പോർട്ടിനും നമുക്ക് നന്ദിയുണ്ട്. അപ്പോൾ പുതിയൊരു വീഡിയോസുമായിട്ട് വീണ്ടും കണ്ടുമുട്ടുന്നവരെ എല്ലാവർക്കും നന്ദി.